Hey guys, welcome back to my channel. It's me NAUMAN'S. എന്തൊക്കെയാണ് വിശേഷം ഗൈസ്? എല്ലാവർക്കും സുഖം എന്നല്ല, കുറേ ആയില്ല എൻ്റെ വീഡിയോയിൽ കണ്ടിട്ട്. എന്തെന്ന് വെച്ചെങ്കിൽ ചെറിയ പ്രശ്നമുണ്ടായിന്. എൻ്റെ യൂട്യൂബ് ചാനൽ വ്യൂസ് എല്ലാം ഉണ്ടായില്ല, വ്യൂസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ദിവസത്തേക്ക് വീഡിയോ നിർത്തിയിട്ടൊന്ന് ലെവലാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിലപ്പോൾ ആയിരിക്കും വീഡിയോയിൽ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അറിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം നിർത്തിയിട്ടുണ്ടായിന്. ഇപ്പോൾ ഞാൻ ഇന്ന് തുടങ്ങുന്നത്, ഇന്ന് അപ്ലോഡ് ആക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും കട്ട് സപ്പോർട്ട് വേണം. ഇന്നത്തെ വീഡിയോ വരണമെങ്കിൽ ഞങ്ങൾ ചിക്കൻ ചുടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഐറ്റംസ് എല്ലാം റെഡി ആവേണ്ടി. ചിക്കൻ രാത്രി ചുടുന്നത്. ഓക്കെ, ഇതിപ്പോൾ രാവിലെ എത്ര ഉച്ച. ഓക്കെ, അപ്പോൾ നമുക്ക് സെറ്റാക്കണം BBQ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, നമ്മളെ ഇപ്പോഴത്തെ വീഡിയോയിൽ പുതിയൊരു അതിഥി ഉണ്ട്. ഷമോ കേട്ടാ നീ? ഓക്കെ, അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഗൈസ്, ഇതാമോ ഫുഡ് ആക്കുന്നുണ്ട്. നോക്കി ഷായ്, ഷമ്മോ എങ്ങനെയുണ്ട്? പൊളിയല്ല? ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഈ കൊച്ചു ചെറിയ BBQ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കുക, കമൻറ്റ് ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക, പിന്നെ തൊട്ടിട്ടുള്ള ബെല്ലേക്ക് വന്നാൽ മതി. അപ്പോൾ ഞാൻ അപ്ലോഡ് ആക്കുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. Till that, NAUMAN'S is going. Bye.